ഹലോ സ്റ്റുഡൻസ്, 10-ാം ക്ലാസ്സുകാർക്ക് SSLC എക്സാമിന് ഫിസിക്സ് എന്ന സബ്ജക്റ്റിൽ നിന്നും വരുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ന്യൂ മോഡൽ പോലെയാണ് ഇവിടെ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നത് കൊറോണ ടൈമിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതായത് കുറേ ഒരുപാട് ചാപ്റ്റേഴ്സ് കുറച്ചിട്ട് ഫോക്കസ് ഏരിയ ചാപ്റ്റേഴ്സ് കൊടുത്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതല്ല, അതിന് മുൻപ് 2019 കൊറോണയൊക്കെ വരുന്നതിന് മുൻപുള്ള ക്വസ്റ്റ്യൻസൊക്കെ ബേസ് ചെയ്തിട്ട് അതുപോലത്തെ ന്യൂ മോഡൽ ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്ത് പഠിക്കുന്ന കുട്ടികളാണ് എങ്കിൽ നിങ്ങൾ 2019 മുൻപുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുക്കുക. അതിലായിരിക്കും ഫുള്ള് ചാപ്റ്റേഴ്സും കവർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുക. ബാക്കിയുള്ള വർഷങ്ങളെന്ന് പറയുമ്പോൾ അതിൽ കൊറോണ ടൈമിൽ കൊടുത്തിട്ടുള്ള ഫോക്കസ് ഏരിയയിൽ നിന്ന് എടുത്തിട്ടുള്ള ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു പാറ്റേണിലാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വരാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ആ ഒരു പാറ്റേൺ അല്ല ഉണ്ടായിരിക്കുക. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു മോഡൽ അല്ലെങ്കിൽ 2018 ആ ഒരു മോഡലായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആൻസർ ചെയ്യുന്നതിലൂടെ മാത്രമേ നിങ്ങൾക്ക് കോൺഫിഡൻസോട് കൂടി എക്സാം എഴുതാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഗവൺമെൻറ് സിലബസ് ആയതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ തരത്തിലാണ് എവിടെ നിന്നൊക്കെയാണ് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. നമ്മൾ പഠിച്ച രീതിക്ക് അതേപോലെ തന്നെ ആയിരിക്കില്ല ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടായിരിക്കുക. ഒരുപാട് ഉദാഹരണങ്ങളൊക്കെ കൊടുത്ത് വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെ അറിയില്ലാതെ ആ ഒരു രീതിയിലൊക്കെ ആയിരിക്കും ചോദിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആൻസർ ചെയ്യുന്നതിലൂടെ മാത്രമേ ആ ഒരു ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾക്ക് നേരിടാൻ സാധിക്കുകയുള്ളൂ. ഫുള്ള് മാർക്ക് സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒരു 2 വർഷത്തെങ്കിലും ആൻസർ ചെയ്ത് പഠിക്കണം. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് ലഭിക്കുകയുള്ളൂ. താങ്ക് യു ഓൾ.